بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد آدرنيا رايا ساداتوكا بندد مهاتوكا ഒരുമിച്ചുകൂടിയ മാന്യ സഹോദര സഹോദരിമാരെ, പ്രസംഗിക്കുന്നില്ല എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ വന്നത് അതിനു വേണ്ടിയാണ്. 10:30 നമ്മുടെ ഈ പരിപാടി സ്വലാത്ത് പൂർത്തിയാകണം. ദേശീയ പണിമുടക്ക് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്ക് കാരണം ദൂര ദൂര സ്ഥലങ്ങളിൽ നിന്ന് തിരുവനന്തപുരം, കൊല്ലം, തമിഴ്നാട് അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബസ്സിലും അങ്ങനെ തുടങ്ങി വാഹനങ്ങളിൽ വന്ന ആളുകളുണ്ട്. കുറേ ആളുകൾ ഇന്ന് വന്ന് സ്ഥിരമായി നമ്മുടെ മജ്‌ലിസിൽ വരുന്ന ആളുകൾക്ക് ഈ പണിമുടക്ക് കാരണം മടങ്ങിപ്പോകാൻ 2 ദിവസമാണല്ലോ. ഇന്നെങ്ങനെയും ഒപ്പിച്ച് നാളെ വരെ മറ്റന്നാളും ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ അവർക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയാതെ വിഷമം പറഞ്ഞ് മടങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ വന്ന് ലോഹറിന് വന്ന് കണ്ടുപോയതാണ്. പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞ് അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് പ്രസംഗിക്കാതെ നമ്മുടെ സ്വലാത്ത് 10:30 ആകുമ്പോഴേക്ക് അവസാനിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഫാറൂഖ് നഅമി സാരസമ്പൂർണമായ പ്രഭാഷണം ഇവിടെ നടത്തി. അള്ളാഹു ഖബൂൽ നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇനിയുള്ള നമ്മുടെ എല്ലാ സ്വലാത്തുകളും മഅരിബ് നിസ്കരിച്ച ഉടനെ തുടങ്ങും. കൃത്യം 10:30 ഇനിയുള്ള എല്ലാ കടമ്പുഴ ജാറത്തുങ്ങൾ സ്വലാത്തും അവസാനിപ്പിക്കും എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി നമ്മുടെ ഈ സ്ഥലം നമുക്ക് സൗകര്യപ്പെടുത്തിയ നമ്മുടെ വെട്ടിക്കാടൻ മാനു ഹാജി നമ്മിൽ നിന്ന് മരണപ്പെട്ടു. അള്ളാഹു അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. അവരുടെ മകൻ കുഞ്ഞാപ്പു ഹാജി ഉൾപ്പെടെ നമ്മുടെ ധാരാളം സ്നേഹികൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. മജ്‌ലിസ് ആരംഭിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أستغفر الله العظيم. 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 أستغفر الله العظيم.
أستغفر الله العظيم، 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 أستغفر الله العظيم. جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله، لا إله إلا الله، لا إله إلا الله، إلا الله، لا إله إلا الله، لا إله إلا الله، إلا الله، لا إله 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 إلا الله، إلا الله، لا إله إلا الله، لا إله إلا الله، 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 لا إله إلا الله،
لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله إلا الله إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا حي يا حي يا قيوم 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 يا حي يا حي يا قيوم يا حي يا حي يا قيوم يا حي يا قيوم برحمتك نستعيذ يا الله اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد يا رب صل عليه وسلم. اللهم اللهم صل على محمد يا رب صل
عليه وسلم. اللهم صل على محمد. اللهم صل على محمد. اللهم صل على محمد. يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിൽ എത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം അല്ലാഹ്. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാൻ. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാൻ. ഒരുപാട് ആളുകൾ ഇന്ന് പെട്ടെന്ന് 10:30 തന്നെ അവസാനിപ്പിക്കണം, എന്നാലും വേഗം കഴിയുമ്പോഴേക്ക് ഏതായാലും 11 ഉള്ളിൽ തീരും എല്ലാം. ഇനിയുള്ള സദസ്സുകളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ മഴ നിസ്കരിച്ച ഉടൻ ആരംഭിക്കും. കൃത്യം 10:30 അപ്പോഴേക്ക് നമ്മുടെ മജ്ലിസ് പൂർത്തിയാകും. ഒരുപാട് ആളുകൾ പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി നമ്മുടെ മജ്ലിസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്ത് February 4 തിങ്കളാഴ്ചയാണ്. ബായാറു സ്വലാത്ത് ഈ മാസം January 18 വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണ്. ഒരുപാട് ആളുകൾ ഉസ്താദുമാർ നമ്മുടെ ഈ സദസ്സിൽ, പ്രൊഫസർ അബ്ദുൽ ഹമീദ് സാഹിബ്, മാനുപ്പ ഹാജി, കരീം ഹാജി, കുഞ്ഞാവ ഹാജി തടമ്പറമ്പ്, പി കെ എസ് തങ്ങൾ, നൌഷാദ് അതന്നെ, കുഞ്ഞാവ ഹാജി ചുള്ളിക്കോട്, ഹംസ ഹാജി, ഹബീബ് ഉസ്താദ്, ഉമർ സഖാഫി, യൂസുഫ് സഖാഫി മേൽമുറി, അഷ്റഫ് മാസ്റ്റർ, ഇപ്പ ഹാജി ചുള്ളിക്കാട്, കാനാഞ്ചേരി ഉസ്താദ്, അങ്ങനെ തുടങ്ങി ഹുസൈൻ ഹാജി, സയ്യിദ് അലിക്കുട്ടി ഹാജി കഞ്ഞിപ്പുര, അലിക്കുട്ടി ഫൈല്, ബനിയാസ് അബ്ദുറഹ്മാൻ ഹാജി കുട്ടൂര, അവിടെ അവിടെ നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി അവിടെ ഉണ്ട്. അതുപോലെ ആറ്റുപുറം അലിവാക്ക ഉസ്താദ്, അങ്ങനെ തുടങ്ങി ധാരാളം. എടക്കര നമ്മുടെ എടക്കര ഉസ്താദ് ഫൈലി ഉസ്താദ്, വി എസ് ഉസ്താദ്, അങ്ങനെ തുടങ്ങി ധാരാളം നമ്മുടെ സ്നേഹികൾ ഈ മഹത്തായ സദസ്സിൽ, ഈ മജ്ലിസിൽ ഇവിടെ സമ്മേളിച്ചു. അല്ലാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു കബൂൽ നൽകട്ടെ, അസ്സത്തും ആഫിയത്തും നൽകട്ടെ. പേര് പറയാത്ത ധാരാളം ആളുകളുണ്ട്, ഇൻഷാല്ലാ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് ദ്വാരക്കാണ്. അള്ളാഹു നമ്മ കബൂലാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى الله الصلاه والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم يا سيدنا يا حبيب الله يا سيدنا يا خير خلق الله صلى الله عليه وسلم خذ بايدينا قلت سحيلتنا اعطنا انظرنا ادركنا اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله
يا ملك يا الله، يا قدوس يا الله، يا سلام يا الله، يا مؤمن يا الله، يا مهيمن يا الله، يا عزيز يا الله، يا جبار يا الله، يا متكبر يا الله، يا خالق يا الله، يا بارئ يا الله، يا مصور يا الله، يا قهار يا الله، يا رزاق يا الله، يا وهاب يا الله، يا طواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوصلين بجميع من علمت إليك يا ربنا പരിശുദ്ധ മജ്ലിസിൽ നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ കബൂലാക്കണം റഹ്മാൻ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണമല്ലോ. അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ കൽബ് നിറയ്ക്കണം റബ്ബെ. അവിടത്തോടുള്ള അഷ്ക ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാ. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണം അല്ലാ. സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായും രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ്. റബ്ബാകുന്ന നീ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാൻ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാ, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല റബ്ബേ. റബ്ബനാ വലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ദോഷങ്ങൾ കാരണം ബലാഹുകൾ നൽകല്ല അല്ലാ. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. കിബ്ര ഹസദ് റിയാ ഉജ്ബ നിഫാഖ് ശഹവത്ത് ഉൾപ്പെടെ മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാൻ. യാ ഹയ്യു യാ ഖയ്യൂം അഹീ ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ റബ്ബൽ ആലമീൻ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലികു യാ അല്ലാഹ്. ليس لدينا عمل يقربنا إليك بعد الإيمان إلا محبة أنبيائك وأوليائك وعلماء دينك والصالحين. نسألك بحقهم نور قلوبنا، اللهم نور قلوبنا، اللهم نور قلوبنا بنور معرفتك وهدايتك، واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد صلى الله عليه وسلم. ذكر قند قلب حياتاكنا الله، إيمان اتترنا الله، تقوى اتترنا الله، نافع علمنا ورد بكنا الله، ورعي اتنا لنرتنا الله، أحرام لنا جنجل رجبتنا مربه، ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലാ. ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബേ. ഞങ്ങളെ അയ്പുകൾ നീ മറക്കണം റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം അല്ലാ. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, ബന്ധപ്പെട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ച ഈ മഹത്തായ കടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് മജ്ലിസ് ബായാറ് സ്വലാത്ത് ഉൾപ്പെടെ അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ,
പണ്ഡിത സാധാതുക്കളുമായി സഹകാരികളായ സ്നേഹികളായ ദ്വാരകാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാൻ അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാ വിഷമങ്ങൾ തീർക്കണം റബ്ബേ ബുദ്ധിമുട്ടില്ലെന്ന് സലാമത്ത് നൽകണം റഹ്മാൻ മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട് അല്ലാ നീ ഷാഫിയാണ് റബ്ബേ കാഫിയാണ് അല്ലാ നിന്റെ ഔദാര്യമാണ് റബ്ബേ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ വിഷമിക്കുന്നു കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാൻ പൂർണമായ സുഖം നൽകണം അല്ലാ ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാൻ ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം അല്ലാ ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാ കാലവീക്ക ക്യാൻസർ അന്നനാളത്തിൽ ശ്വാസകോശത്തില് ബ്രസ്റ്റില് വയറ്റില് സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വ്രണപ്പെട്ട മുറിവുകളിൽ നിന്നും പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിച്ച രോഗികളുണ്ട് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാ കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാ മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാ അവസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം അല്ലാ സംസാരിക്കാത്തവർ ജന്മനാ സംസാരിക്കാത്തവരുൾപ്പെടെ സംസാരശേഷി നഷ്ടപ്പെട്ടവരടക്കം നീ സംസാരിപ്പിക്കണം റഹ്മാൻ സംസാരത്തിന്റെ വിക്കലും കെട്ടലും അക്ഷരങ്ങൾ മൊഴിയാനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെ നീക്കി സംസാരം ക്ലിയറാക്കണം റഹ്മാൻ ജന്മനാ വൈകല്യമുള്ളവർ അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ സ്ട്രോക്ക് വന്ന് മുഖം കോടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ പ്രയാസപ്പെടുന്നു ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ നടത്തണം റഹ്മാൻ ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം അല്ലാ ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണം അല്ലാ അറ്റാക്ക് സുഖപ്പെടുത്തണം അല്ലാ ഹാർട്ട് സംബന്ധമായ സകല രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാൻ കിഡ്നിയുടെ തകരാറ് മാറ്റണം അല്ലാ ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം റബ്ബേ കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട് മൂത്രമൊഴിക്കുമ്പോ രക്തമൊഴുകുന്നവരുണ്ട് മൂത്രത്തിന് പൈപ്പിട്ടവരും നിയന്ത്രണമില്ലാതെ പോകുന്നവരും അടക്കം നീ ശിഫ നൽകണം റഹ്മാൻ വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ അലർജി സുഖപ്പെടുത്തണം അല്ലാ ആസ്മ സുഖപ്പെടുത്തണം അല്ലാ ശ്വാസം മുട്ട് സുഖപ്പെടുത്തണം അല്ലാ ചെന്നിക്കുത്ത് മൈഗ്രേൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാൻ വായിലും കവിളിലും നാവിലൊക്കെ മുറിവ് വന്ന് പുണ്ണ് വന്ന് വയറ്റിൽ പുണ്ണ് വന്ന് പൈൽസിന്റെ അർഷസിന്റെ രോഗം അസ്ഥിതേയ്മാനം ഡിസ്കിന്റെ തകരാറ് വരിക്കോസടക്കം നീ ശിഫയാക്കണം റഹ്മാന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്നിട്ട് സഹോദരിമാർക്ക് ഗർഭപാത്രത്തിൽ കുമിളുകളും മുഴകളും വന്നിട്ട് ബ്ലീഡിങ്ങിന്റെ അസുഖം പറഞ്ഞ് ഗർഭപാത്രം താഴ്ന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് മജ്ജ കിഡ്നി ഉൾപ്പെടെ മാറ്റിവെക്കാനും കൈകാലുകളടക്കം മുറിച്ചു മാറ്റാനും പറഞ്ഞവരടക്കം ഓപ്പറേഷൻ ഇല്ലാതെ അവയവങ്ങൾ മുറിച്ചു മാറ്റാതെ മാറ്റിവെക്കാതെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സലാമത്താക്കണം റഹ്മാൻ നീ ശിഫയാക്കണം റഹ്മാൻ ആഫിയത്ത് നൽകണം റഹ്മാൻ കാലിൽ ഞരമ്പ് ചുരുണ്ട് കയറി കാല് നീര് കെട്ടി വീർത്ത് മുട്ടിയിട്ട് കാല് വൃണപ്പെട്ട് ഷുഗർ കൂടി പഴുപ്പലിക്കുന്നു മുറിവണങ്ങാതെ ആ രൂപത്തിൽ മടമ്പ് വേദന കാൽമുട്ട് വേദന കൈകാൽ കടച്ചിൽ ഊരവേദന പുറം വേദന അടക്കം മഹനീയ മജ്ലിസിൽ ബിമദ്ഹി നബീ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ ശിഫയാക്കണം റഹ്മാൻ
പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണം അല്ലോ. വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം അല്ലോ. കുഷ്ഠരോഗം സുഖപ്പെടുത്തണം അല്ലോ. HIV സുഖപ്പെടുത്തണം അല്ലോ. തൈറോയിഡ് സുഖപ്പെടുത്തണം അല്ലോ. ക്യാൻസർ സുഖപ്പെടുത്തണം അല്ലോ. സോറിയാസിസ് സുഖപ്പെടുത്തണം അല്ലോ. ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലോ. മാനസിക രോഗം സുഖപ്പെടുത്തണം അല്ലോ. പൈശാചിക രോഗം സുഖപ്പെടുത്തണം അല്ലോ. വസ്വാസിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സലാമത്താക്കണം റഹ്മാൻ. ഞങ്ങളെ ഇബാദത്തുകളിലും ആഖിറത്തിന് കോട്ടം തട്ടുന്ന സകല പൈശാചിക ശറിൽ നിന്ന് നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി നീ ഞങ്ങളെ സലാമത്താക്കണം റഹ്മാൻ. പകർച്ചവ്യാധി പനികളും വൈറസ് രോഗങ്ങളും വാതരോഗങ്ങളും മഞ്ഞപ്പിത്തവും പേരറിയുന്നതും അറിയാതെയും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും ഇനി ഒരു ചികിത്സയും വേണ്ട. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസുകൾ മതി എന്ന നിലക്ക് സ്വലാത്ത് മജ്ലിസുകളെ ആശ്രയിച്ച് കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഖായിബക്കാതെ കബൂലാക്കി സകലർക്കും കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാൻ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ അഹ്ലു സുന്നയുടെ ദീനി സ്ഥാപന പ്രവർത്തന നടത്തിപ്പുകൾക്ക് വേണ്ടി കടത്തിലകപ്പെട്ടിട്ട് മക്കളെ വിവാഹം നടത്തി, വീട് നിർമ്മാണം നടത്തി, ബിസിനസ് തകർന്ന് ബിസിനസ്സിന് കൊടുത്ത് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിൽപ്പെട്ട് സ്വത്ത് കെട്ടിക്കടന്ന് ഹക്ക് മടങ്ങി കിട്ടാതെ പല രൂപേണ സാമ്പത്തിക ഞെരുക്കത്താൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂഖാണ്, സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി മഹനീയ മജ്ലിസിൽ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാന്. ആ ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്പാക്കല്ല റബ്ബ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാൻ. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണമല്ലോ. രാപ്പകലില്ലാതെ യാത്രക്കാരാണ് ഒരപകടത്തിൽ ഉൾപ്പെടുത്തല്ലാം. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം അല്ലോ. കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും അക്രമ കൊലപാതകങ്ങളിൽ നിന്നും വർഗീയ സംഘർഷങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും സ്നേഹികളെയും നാടുകളെയും നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി നീ സലാമത്താക്കണം റഹ്മാൻ. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല അല്ലോ. പെടുന്നനെ മൗത്താക്കല്ല അല്ലോ. ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല അല്ലോ. ഞങ്ങളിൽ ഒരാളെയും ICUയിലും വെന്റിലേറ്ററിലും ആക്കല്ല അല്ലോ. ആ നിലക്ക് ഹോസ്പിറ്റലുകളിലും വീടുകളിലും അബോധാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. നീ ബോധം നൽകണം റഹ്മാന്, നീ ബോധം നൽകണം റഹ്മാന്. വിദേശ നാടുകളിൽ നിന്നടക്കം ഇന്നത്തെ മജ്ലിസിൽ ബോധമില്ലാത്ത കുട്ടിയുൾപ്പെടെ ബോധം തിരിച്ചു കിട്ടാൻ നിയ്യത്ത് ചെയ്ത് രണ്ട് ദിവസത്തിന് വേണ്ടി വന്ന ആളുകളടക്കം മറ്റു പല കാര്യങ്ങളും ഉദ്ദേശിച്ച് രോഗങ്ങളും മറ്റു പല വിഷമങ്ങളും നീ സലാമത്താക്കണം റഹ്മാന്. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഏറ്റെടുത്ത് ആഫിയത്ത് നൽകണം റഹ്മാൻ. നീ സന്തോഷത്തിലാക്കണം റഹ്മാൻ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഭാര്യയുടെ പ്രശ്നം, ഭർത്താവിന്റെ ബുദ്ധിമുട്ട്, പ്രയാസത്തോടെ പ്രതീക്ഷയോടെ ഞങ്ങളെ മജ്ലിസിനെ ആശ്രയിച്ച് വേദനയോടെ വന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് അക്മലുൽ ഖൽഖ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മക്കളില്ലാത്ത ദമ്പതികൾക്ക് പരിഹാരം നൽകി ഖൈറായ മക്കളെ നൽകണം റഹ്മാൻ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാ. ഓപ്പറേഷനെ തൊട്ട് കാക്കണം റഹ്മാൻ.
ഞങ്ങളെ മക്കൾക്ക് മുത്തഅല്ലിമുകൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നൽകി പഠനത്തിൽ ഉയർച്ച നൽകി ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അതപുള്ള സുന്നി മക്കളാക്കണം റഹ്മാൻ മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുന്ന നിൽക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ് ഞങ്ങളെ ദർസിലും ഇൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ബിസിനസ്സിലും ഭാര്യമക്കളിലും വീട്ടിലും നാട്ടിലും കുടുംബത്തിലും ഈ കൂടിയ സകല ജനങ്ങളിലും ബർക്കത്ത് ചെയ്യണം റഹ്മാൻ നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാഹ് സിഹർ കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല അല്ലാഹ് സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാഹ് രോഗികളാക്കല്ല അല്ലാഹ് ആയുസ് ചുരുക്കല്ല അല്ലാഹ് കുടുംബം ചിന്നഭിന്നമാക്കല്ല അല്ലാഹ് അപകടത്തിൽപ്പെടുത്തല്ല അല്ലാഹ് അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഏത് സിഹ്റോ ഐന ഷൈത്താന ഞങ്ങളെയോ അഹലുകാരെയോ സ്ഥാപനങ്ങളെയോ മജ്ലിസുകളെയോ നീ നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിൽ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ കൊണ്ട് സകല സിഹറും ബാത്തിലാക്കണം റഹ്മാൻ തങ്ങളെ കൊണ്ട് സകല സിഹറും ബാത്തിലാക്കണം അല്ലാഹ് ഐന നശിപ്പിക്കണം അല്ലാഹ് ശൈത്താന ഹലാക്കാക്കണം അല്ലാഹ് സകല സാഹിരിയങ്ങള് ഹാസിദീങ്ങള് വാലിബീങ്ങള് കുഫാരിങ്ങള് ഫത്താനീങ്ങള് മുഫ്സിദീങ്ങള് മുതകബ്ബിരീങ്ങള് മുബ്തദീങ്ങൾ ഉൾപ്പെടെയുള്ള സകല ശത്രുക്കളെ ഷെറിൽ നിന്നും നിന്റെ പ്രത്യേകമായ ഹിഫ്ല നൽകി നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാന് ഒരു ഫിത്തന ഫസാദിലും കള്ളക്കേസിലും ഞങ്ങൾ അകപ്പെടുത്തല്ല അല്ലാ ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട് നീ രക്ഷപ്പെടുത്തണം റഹ്മാൻ ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ സി കെ നഗറിലെ സൈദലവി ഹാജി ഉൾപ്പെടെ ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ ഖബറിന സന്തോഷത്തിലാക്കണം റഹ്മാൻ ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണം അല്ലാ അർഹമുർ റഹീമായ റബ്ബേ കല്യാണ പ്രായമെത്തി വിവാഹം ശരിപ്പെടാതെ സങ്കടപ്പെടുന്ന ധാരാളം പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ട് ഖൈറായ ഇണകളെ നൽകണം റഹ്മാൻ വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ വീടിന്റെ മസ്ജിദ് ബിൽഡിംഗ് സ്ഥാപന നിർമ്മാണങ്ങളടക്കം വിഷമല്ലാതെ പൂർത്തിയാക്കണം റഹ്മാൻ ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാ കുടുംബജീവിതത്തിലെ പിണക്കങ്ങളും പ്രശ്നങ്ങളും നീക്കി ഇൽഫത്തിലും മഹബ്ബത്തിലുമാക്കണം റഹ്മാൻ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാൻ ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും പ്രയാസപ്പെടുന്നവരുണ്ട് ഖൈറായ ജോലി നൽകണം റഹ്മാൻ ഓൺലൈനിലൂടെ രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെ മജ്ലിസ് ശ്രദ്ധിക്കുകയും ഞങ്ങളെ മജ്ലിസിൽ പങ്കാളികളാകുകയും ചെയ്ത ധാരാളം പ്രത്യേകിച്ച് വിദേശ നാടുകളിലെ പ്രവാസികളായ ഞങ്ങളെ സ്നേഹിതന്മാരുൾപ്പെടെ ഞങ്ങളെ സ്നേഹജനങ്ങൾ ഉൾപ്പെടെ അർഹമുർ റഹീമായ അല്ലാ ഗൾഫ് നാടുകളിലെ സാമ്പത്തിക പ്രതിസന്ധിയും നിയമപരമായ പ്രശ്നങ്ങളും പേപ്പറിന്റെ ഇഖാമയുടെ ബൽദിയന്റെ കഫീലിന്റെ വിഷമങ്ങൾ ജോലിസ്ഥലത്തെ പ്രയാസം നാട്ടിലേക്ക് വരാൻ പറ്റാതെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോവാൻ പറ്റാതെ പല കോളേജുകളിലേക്കും അഡ്മിഷൻ കിട്ടാൻ സ്ഥലങ്ങളുടെ രേഖ ശരിപ്പെടാൻ നമ്പർ കിട്ടാൻ എല്ലാം നീ സഹലാക്കണം റഹ്മാൻ അതിലുള്ള വിഷമങ്ങൾ നീ നീക്കണം റഹ്മാൻ നീ എളുപ്പത്തിലാക്കണം റഹ്മാന് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് അയിമ്മത്ത് കണ്ടതുപോലെ യഖ്ലത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും കാന്ന ശംസ തദൂറു ഫീ വജ്ഹി മുഖം കാണുമ്പോൾ സൂര്യൻ ചുറ്റുന്നത് പോലെ കറങ്ങുന്നത് ഞങ്ങൾക്ക് തോന്നാറുണ്ട് അനുഭവപ്പെടാറുണ്ടെന്ന് അസ്ഹാബ് പ്രശംസിച്ച അജ്മലുൽ ഖൽഖ് റഹ്മത്തുല്ലിൽ ആലമീൻ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പല പ്രാവശ്യം കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും
ഹജ്ജ് ഉംറ മഖ്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാൻ. ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മയിൽ നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള തൗഫീഖുകൾ ഏറ്റി നിലനിർത്തി അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്കെത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹ് നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. اللهم اختم اجالنا ناطقين بكلمة التوحيد في ليلة الجمعة او في نهارها مع الايمان التام والتوبة الخالصة يا ذا الجلال والاكرام. ഞങ്ങൾ വുളുഉലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ മഹനീയ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണം അല്ലാഹ്. ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം റഹ്മാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سهودن ماله ഈ കാണുന്ന ജനങ്ങൾ ഒരു 10 ഇരട്ടി സഹോദരിമാർ ഈ നാട് മുഴുവനും എല്ലാ ഏക്കർ കണക്കിന് ഭൂമികളിൽ സഹോദരിമാരുണ്ട്. റോഡ് നിറയെ ആളുകളാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചു പോകാനും വാഹനം ഒന്നിച്ചെടുക്കാനും നോക്കിയാൽ വലിയ വിഷമമാവും. എല്ലാ സ്ഥലങ്ങളിലും വാഹനം പാർക്ക് ചെയ്ത് പത്തായക്കല്ല ആ ഭാഗത്ത് ആ ഒഴിഞ്ഞ സ്ഥലത്ത് തടംപറമ്പിൽ കാടാമ്പുഴ എല്ലാ ഭാഗങ്ങളിലും ഒഴിഞ്ഞ ഗ്രൗണ്ടുകൾ മുഴുവനും വാഹന പാർക്കിങ് ഒന്നിച്ച് വാഹനങ്ങൾ വരികയും ജനങ്ങളെല്ലാവരും റോട്ടിലിറങ്ങുകയും ചെയ്താൽ അത് റോഡ് ബ്ലോക്കായി വലിയ നിലക്ക് പ്രയാസം സൃഷ്ടിക്കും. എല്ലാവരും സ്വയം നിയന്ത്രിച്ച് വളരെ അച്ചടക്കത്തോടെ ഒരു കാരണവശാലും ആണും പെണ്ണും ഇടകലരുന്ന സാഹചര്യം പരിശുദ്ധ ഇസ്ലാം ശരീഅത്ത് അനുവദിക്കാത്ത ഒരു വിഷയങ്ങളും നമ്മുടെ സദസ്സിൽ ഉണ്ടാകരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ഇന്ന് ട്രെയിനിന് വരെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സംസാരത്തിലേക്ക് വരാതെ പെട്ടെന്ന് മജ്ലിസ് പൂർത്തിയാക്കിയത്. ഇനിയുള്ള സദസ്സ് എല്ലാവരും നേരം വൈകുന്നു ചിന്തിക്കേണ്ട. മയടു പുനസ്കരിച്ച ഉടനെ സദസ്സ് തുടങ്ങും. 10:30 ഇനിയുള്ള സ്വലാത്തുകൾ അവസാനിക്കും. അല്ലാഹു കബൂലാക്കി തരട്ടെ. صلى الله على محمد صلى الله عليه وسلم صلى الله